നമ്മളിന്നൊരു യാത്രയിലാണുള്ളത്. മലപ്പുറം ജില്ലയിലെ പെരിന്തമണ്ണ വളാഞ്ചേരി റൂട്ടിൽ MES മെഡിക്കൽ കോളേജിൻ്റെ അടുത്തായിട്ട് ഒരു പുതിയ പാർക്കുണ്ട്. ഇറ നാച്ചുറൽ പാർക്ക് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ പാർക്കിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കരിമ്പ് ജ്യൂസും നെല്ലിക്ക ഉപ്പിലിട്ടതും പൈനാപ്പിളൊക്കെ കണ്ടപ്പോൾ അത് കഴിക്കാൻ വേണ്ടി ഒന്ന് നിർത്തിയതാണ്. പെരിന്തമണ്ണ വളാഞ്ചേരി റൂട്ടിൽ സഞ്ചരിക്കുന്നവർക്കറിയാം, നല്ല പ്രകൃതി മനോഹരമായ കുന്നുകളും മലകളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് പെരിന്തമണ്ണ വളാഞ്ചേരി റൂട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാണ് നമ്മുടെ പാർക്കിലേക്കുള്ള വഴി. ഇവിടെ നിന്നും ജസ്റ്റ് ഒരു 200 മീറ്റർ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ പാർക്കിലേക്ക് എത്തിപ്പെടാം. അപ്പോൾ ഇതാ നമ്മൾ പാർക്കിൽ എത്തിയിട്ടുണ്ട്. പാർക്കിൻ്റെ മെയിൻ എൻട്രൻസിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. എൻട്രൻസ് കയറിയ ഉടനെ തന്നെ അതിവിശാലമായ പാർക്കിംഗ് സൗകര്യമൊക്കെ ഇവിടെ വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. എൻട്രൻസ് ഫീ ആയി 10 രൂപയും ചിൽഡ്രൻസ് പാർക്കിലേക്ക് 20 രൂപയുമാണ് ഇവിടെയുള്ള ടിക്കറ്റ് നിരക്ക്. ഏകദേശം 35 ഏക്കറോളം സ്ഥലത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റ് MES മെഡിക്കൽ കോളേജിൻ്റെ നേരെ താഴ്ഭാഗത്തായിട്ടാണ് ഇത് വരുന്നത്, ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തികച്ചും പ്രകൃതി മനോഹരമായ, പ്രകൃതിയുമായിട്ട് അത്ര ഇണങ്ങിച്ചേരുന്ന ഒരു പാർക്കാണ്. തുടർന്നുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു സംഭവമാണ് അക്വോ സ്റ്റുഡിയോ എന്ന ഈ ഫിഷ് ഫാം. വളർത്തു മത്സ്യങ്ങളെ നല്ല അതിമനോഹരമായ മത്സ്യക്കുഞ്ഞുങ്ങളെ ഇവരിവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതാണ്.